ഹായ്, വെൽക്കം ടു സനാസ് മധുബഹ്. എല്ലാവർക്കും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു സൂപ്പർ സോഫ്റ്റ് കേക്ക് ഉണ്ടാക്കിയാലോ? പലരുടെയും പരാതിയാണ് കേക്ക് ഹാർഡായി പോകുന്നു എന്നുള്ളത്. ആ പരാതി ഇനി ഉണ്ടാവേയില്ല. കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരേ അളവ് പാത്രം തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സൂപ്പർ സോഫ്റ്റ് കേക്ക് കിട്ടുന്നതാണ്. രണ്ട് മുട്ട ഒരു ബൗളിൽ നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. വിസ്ക് വേണമെങ്കിൽ വിസ്ക് യൂസ് ചെയ്യാം. അതിലേക്ക് അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഇനി കുറച്ച് ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഒരു കാൽ ഗ്ലാസ് പാല് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ ഗ്ലാസ് ഓയില് കൂടെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് മൈദയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അരിച്ച് ചേർത്ത് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്യുക. അടുപ്പിലൊരു തവ വെച്ച് അതിന് മുകളിൽ ഗ്രീസ് ചെയ്ത പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ്. ഇനി മൂടി വെച്ച് ഒരു 25 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് നടുക്ക് കുത്തി നോക്കുക. മാവൊന്നും അതിലായില്ല എന്നുണ്ടെങ്കിൽ കേക്ക് റെഡിയായി എന്നർത്ഥം. കണ്ടോ, നല്ല സൂപ്പർ സോഫ്റ്റ് കേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു. ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ടാക്കി നോക്കിയ റവകേസരിയാണ്. നിങ്ങൾ ആരാ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. കൂടുതൽ വീഡിയോസ് കാണുവാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. താങ്ക് യു.